മണിക്ക് സാമ്പത്തിക പ്രശ്നങ്ങളോ കുടുംബ പ്രശ്നങ്ങളോ ഇല്ലായിരുന്നുവെന്ന് നടനും സുഹൃത്തുമായ ജാഫർ ഇടുക്കി. താൻ കാണുമ്പോൾ മണി പൂർണ്ണ ആരോഗ്യവാനായിരുന്നുവെന്നും ജാഫർ ഇടുക്കി പീപ്പിളിനോട് പറഞ്ഞു. ഭയങ്കര ചിരിക്കാൻ പറ്റിയ കുറേ കഥകളും ഒക്കെ പറഞ്ഞ് കുറേ പാട്ടൊക്കെ പാടിയിട്ട് ഞങ്ങൾക്ക് പൊള്ളിക്കും. അങ്ങനെ നല്ല രസമായിട്ട് ഇങ്ങനെ പറയാം. അപ്പം ഞങ്ങൾക്ക് ഈ പറയാൻ വന്ന കാര്യങ്ങൾ ഇങ്ങനെ പറയണം പുള്ളിയോട്. അപ്പം ഞാൻ ഇടയ്ക്ക് പറയാനുണ്ട്, അതെ ഞങ്ങൾക്ക് പോകണം എന്ന്. ഞാൻ ഈ നിർബന്ധം പിടിച്ചതാണ് പുള്ളി അവിടെ വെച്ച് പറഞ്ഞത്. അതായത് രാത്രി പോകാൻ നേരത്ത് എന്താ പോകാത്തെ, അയ്യോ പള്ളിയിലച്ഛനായിട്ട് അഭിനയിക്കണല്ലേ, 10-11 മണിയായാലേ പൊയ്ക്കേ എന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഞാൻ ധൃതി വെച്ചത് ആദ്യം. ഭായി ഒരു കാര്യം പറയാൻ വന്നാൽ പോകണം, ഇവർക്കെല്ലാം അകലത്തിൽ പോകാനുള്ള എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതിന് പുള്ളി അവിടെ ഇരിക്കട്ടെ എന്നിങ്ങനെ കാണാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് അതിനകത്ത് ഇതെന്നതാ, എങ്ങനെയാ, എന്താ ഒന്നും അറിയില്ല. എന്താണ്